അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ നിറഞ്ഞ കുട്ടികളെ, നമ്മൾ അറബി മലയാളം ബാക്കി ഭാഗം എടുക്കാൻ പോവുകയാണ്. ഇൻഷാല്ലാഹ് എല്ലാവരും ഈ അക്ഷരമാല എന്ന പാഠമുണ്ടല്ലോ, ആറാമത്തെ, അതിൽ രണ്ടാമത്തെ, അതായത് പതിനേഴാമത്തെ പേജ് ബാക്കിയാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. നാം വരെ നമ്മളെടുത്തു, ഇനി ബാക്കി നോക്കാം. ത, സാധാ ത, നമ്മൾ അറബിയിലുള്ള താന്നെ, തവള, താമര, എന്ത് വേണമെങ്കിലും എഴുതാം. ത, ഇങ്ങനത്തെ ധ, അതൊന്ന് പോടുമ്പോൾ നോക്കാം എല്ലാവരും. ഈ അക്ഷരമാണ് മലയാളത്തിൽ പോടുമ്പോൾ കാണുന്നത്, മലയാളത്തിൽ ഈ അക്ഷരമാണ് വരിക. അപ്പം അതിന് ഒരു താട്ടിട്ട് പിന്നെ ഹാട കാണില്ല എല്ലാവർക്കും, താട്ടിട്ട് ഹാഡ. അപ്പം എന്തായി, ധ, ഇങ്ങനെയാണ് അത് എഴുതേണ്ടത്. അപ്പം ഇതിന് ഏതാ വാക്ക്? രഥം, പിന്നെ കഥ, അർത്ഥം എന്നൊക്കെ പറയില്ലേ, അതിന് ഈ ധ ആണ് ഉപയോഗിക്കുക. ഇനി അടുത്ത ദ, അത് സാധാ ദാണ് താ, നിങ്ങളിങ്ങനെ തെറ്റിക്കരുത്, അത് ഇതാണ് ദ, ആ ദാ ദ, ഏ ദ, നമ്മളെ ബാ പോലത്തെ ദ, ഇതാണ് ആ ദ. ഇനി ധ എന്ന് പറഞ്ഞ സാധനം ഉണ്ട് നോക്ക, ദാ ഒരു ഹ ആണ് ഇട്ടുകൊടുത്താൽ മതി. അതേതാ ഹ, അതേതാ ദാ, ദ ധനം എന്നുള്ള ദാ കണ്ടോ, ധനം, ധനം, ദാനല്ലെങ്കിൽ തല തിരിച്ചൊന്നും എഴുതരുത്, ഞാൻ വാക്കുകളൊക്കെ ഒപ്പം തന്നെ പറയുന്നത്, ഇനി തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കരുത്. ധനം, വിധം, അങ്ങനെ പല വാക്ക് ഇത് വെച്ചിട്ട് പല വാക്കുകളുണ്ട്. അപ്പം അത്, ഇനി ന എന്നുള്ള അറിയാലോ നിങ്ങൾക്ക്, ന, അങ്ങനെ ആവശ്യം ഇഷ്ടം പോലെ വാക്കുകളുണ്ട്. പിന്നെ പ, നിങ്ങൾക്കറിയാം പന, പാറ ഒക്കെ ഉണ്ട്. ഇനി അടുത്തതാണ് ഒരു സ്പെഷ്യൽ വാക്ക്, ഫ, എങ്ങനെ എഴുതാൻ നോക്കുക, ഇവിടെ തന്നെ എഴുതാൻ പാടുക, ഒരു ഹാഡ, പാട്ടിട്ട് ഒരു ഹാഡ. അപ്പൊ എന്താ വായിക്കുക നോക്കിവിടെ, ഇങ്ങനെയാണ് വായിക്കുക, ഫ കണ്ട, ഇതാണ് നമ്മളെ തെക്കന്മാരൊക്കെ പറയും ഭ എന്ന് പറയും ഇതിന്. നമ്മൾ ബ എന്ന് പറഞ്ഞാൽ ആ പള്ള വീർത്ത സാധനം, ദാ പോലത്തെ സാധനത്തിനാണ് ബ എന്ന് പറയുന്നത്. ഇതിനവർ ബ എന്നാ പറയുക, ശരിക്കും ഇതിൻ്റെ ഉച്ചാരണം എങ്ങനെയാ അറിയോ, പായും അല്ല ഹായും അല്ല, അല്ല ബായും അല്ല ഫായും അല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു അക്ഷരമാണ്, അതത് ഭ, അങ്ങനൊക്കെ വരും, ഫ അല്ല ബ അല്ല ഭ, അങ്ങനത്തെ ഒരു അക്ഷരമാണ്. നമ്മളിപ്പോൾ എളുപ്പത്തിന് ഫ എന്ന് വായിക്കാം, അത് ഫ എന്നാണ്. അപ്പോൾ നിങ്ങൾ അറബിയിൽ, അറബി മലയാളത്തിൽ ഫ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതരുത്, ഒരിക്കലും ഇങ്ങനെ എഴുതരുത്, നമ്മളെ അറബിയിലെ ഫ എഴുതരുത്, അറബിയിലെ ഫ അല്ല അറബി മലയാളത്തിലെ ഫ, കാരണം മലയാളം എങ്ങനെയാണ് എഴുതുന്നത് അതുപോലെയാണ് അറബി മലയാളം എഴുതേണ്ടത്. അപ്പൊ ഫ ഇത് വെച്ചിട്ട് എന്താ വാക്കുക, ഇപ്പൊ ഒരു വാക്ക് തന്നെയുണ്ട് ഷറഫുദ്ദീൻ, കണ്ടണ്ട, അത് അറബിയിൽ എഴുതുമ്പോൾ ഫ ആണ് എഴുതുക, അറബി മലയാളത്തിൽ എഴുതുകയാണെങ്കിലാ ഈ ഫ ആണല്ലോ ഉപയോഗിക്കുക. അതുപോലെ ഇനിയിപ്പോൾ അത് എഴുതാന്നില്ല, അത് അറബി വാക്കണ്ട സർഫുദ്ദി എന്നുള്ളത്, വേറെ വാക്ക് പറഞ്ഞാൽ ഫലം, പിന്നെ ഫലകം, ഓക്കെ, അതൊക്കെ ഈ ഫ വെച്ചിട്ട് വരും. നേരത്തെ ബ, അത് നിങ്ങൾക്ക് അറിയാലോ ഈ ബ ആണ് തെറ്റേ, ഇതാ ഇതൊക്കെ ഒരേപോലത്തെ കുറെ വാക്കുകളുള്ള കാരണം നിങ്ങളൊന്നും തെറ്റിക്കരുത്. ബ കണ്ടില്ലേ, ഇതാണ് ആ ബ. നേരത്തെ ഭ എന്ന് പറഞ്ഞു, അത് നമ്മൾ മുമ്പ് വെച്ചത് ഭാരമുള്ള, നമ്മളെ വൃദ്ധ ഭാരമുള്ള ഒരു കെട്ടിടത്ത് നടന്നില്ലേ, കഴിഞ്ഞൊരു ഹാ ഇട്ടുകൊടുത്താൽ മതി, ഇതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളെ തെക്കന്മാർ ഫാക്ക് ബ എന്ന് പറഞ്ഞ മാതിരി പറഞ്ഞില്ലേ, തെക്ക് ഭാഗത്തുള്ള ആൾക്കാർ പറയുന്ന പറഞ്ഞില്ല, ദാ ഭ പള്ള വീർത്ത ഭ, ഓക്കെ, ഭാ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഭാരമുള്ള, പിന്നെ ഭംഗി, ഭീകരം എന്നൊക്കെ പറയില്ലേ, അതാണ് ബ. പിന്നെ മ ഉണ്ടപ്പോൾ നിങ്ങൾക്കറിയാം എന്ത് വെച്ചാലും മ എന്നുള്ള കുറെ വാക്കുകളുണ്ടാവും. പിന്നെ യാണ്ട്, യാ നിങ്ങൾക്കറിയാലോ യാ മലയാളത്തിലെ സാധാ യാ. പിന്നെ അടുത്ത രാണ്ട് നിങ്ങൾ കുറെ പഠിച്ചിട്ടുണ്ട്, ചൊരിഞ്ഞിടനെ അരണ ഒക്കെ കുറെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ല സാധാ ലാണ്, പിന്നെ വ
ഇപ്പൊ മൂന്ന് വരിയാണ് ഇപ്പൊ എടുത്തത്. ഒന്നുകൂടി വായിച്ചു തരാം. ത ധ ദ ധ ന പ ഫ ബ ഭ മ യ ര ല വ അതുവരെയാണ് ഇപ്പൊ എടുത്തുള്ളത്. ഇതിന് ഓരോന്നിനും ഓരോ വാക്ക് എഴുതിയിട്ട് നല്ല വൃത്തിയിൽ എഴുതണം കേട്ടോ. എന്നിട്ട് ഫോട്ടോ എടുക്കുമ്പോ ഇങ്ങനെ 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 നിർത്ത് അയക്കരുത്, ഇങ്ങനെ തന്നെ താമസിക്കോ. ഫോട്ടോ എടുക്കേണ്ടത് ഇങ്ങനെ തന്നെ ക്യാമറയുടെ മുന്നിൽ കാണണം. നോക്കിയേ ഇങ്ങനെ തന്നെ കാണണം, അല്ലാണ്ട് ഇങ്ങനെ ചെരിയരുത്, ഇങ്ങനെ ചെരിയരുത്. ഇതൊക്കെ ഈ ഫോട്ടോ എടുക്കലെ ആദ്യം പഠിപ്പിച്ച് തരേണ്ട എന്തോ തോന്നുന്നു നിങ്ങൾക്ക്. ഇതാണ് കാണുന്നുണ്ട്, ഇതേപോലെ ഫോട്ടോ എടുത്തയക്കണേ. എന്നാലാണ് ഇത് ഇവിടെ മനസ്സിലാവുള്ളത്, ഇവിടെ കാണുള്ളേ. അപ്പൊ ഒന്നുകൂടി നമ്മള് ബുദ്ധിമുട്ടുള്ള വാക്കുകൾ ഒന്നുകൂടി പറഞ്ഞതാ. ധ കഥ എന്നുള്ളത്, രഥം കഥ, ഇത് ദ ദാനം. പിന്നെ ദക്ഷിണ എന്നൊക്കെ പറയും ദ. നി ധ ഇതെന്താ, ഇത് ധനം, ധനം പൈസ, ധനം. വിധം എന്നൊക്കെ പറയില്ലേ, ഇത് ഫ ഫലം ഫലകം ഒക്കെ. ഇത് ബ, ഇതിനെ വെച്ചൊരു വാക്ക് തന്നെ ബാബു. ബാബു എന്ന് പറഞ്ഞ ഒരാൾ പേരില്ലേ ബാബു, അങ്ങനെ ഭാവിച്ചിട്ട് പല വാക്കുകളുണ്ട്. ഇനി ഇത് ഭ, ഭരണി ഭംഗി ഒക്കെ ഉള്ളത്. അപ്പൊ ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവരും അത് എഴുതിയിട്ട് അയക്കുക കേട്ടോ, ഫോട്ടോ എടുത്തിട്ട് അയക്കും. അസ്സലാമു അലൈക്കും.